നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ ഉപയോഗിക്കുന്ന ഫോണും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഫോണാണ് നമ്മുടെ വിവോ V21 എന്ന് പറഞ്ഞ ഫോണ്. ഏകദേശം ഒരു വർഷം മുമ്പ് വാങ്ങിയ ഒരു ഫോണായിരുന്നു. ഭയങ്കര പ്രതീക്ഷയോട് കൂടി വാങ്ങിയ ഒരു ഫോണായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കുറേ ആൾക്കാരെ റിവ്യൂ കണ്ടിട്ടൊക്കെ നമ്മൾ പോയി വാങ്ങിയ ഒരു ഫോണായിരുന്നു ഇത്. മെയിനായിട്ട് ഈ ഫോൺ വാങ്ങാനാണ് ഇത്രയും ഏകദേശം 10,000 രൂപ കൊടുത്ത് ഇത്രയും വലിയുള്ള ഒരു ഫോണ് വാങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നമ്മൾ പുറമെയൊക്കെ പോകുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ഒരു പർപ്പസിൽ വേണ്ടി പിന്നെ ചെറിയ യൂട്യൂബ് വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് അങ്ങനെയായിരുന്നു നമ്മൾ ഈ ഫോണിലേക്ക് പോയത്. പക്ഷേ എടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് നമുക്ക് ഇതിൽ വീഡിയോ ക്വാളിറ്റി അത്ര അങ്ങോട്ട് പോരാന്നുള്ളത്. വീഡിയോ ഔട്ട്ഡോറൊന്നും കുഴപ്പമില്ല, ഡേലൈറ്റിലൊക്കെ എടുക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇൻഡോർ വരുമ്പം ചെറിയ ലോ ലൈറ്റിൽ അതേമാതിരി നൈറ്റ് മോഡിലൊക്കെ എടുക്കുമ്പം പറ്റ ശോകമാണ് സ്ഥിതി. ഇത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ നിരവധി പുതിയ സുഹൃത്തുക്കൾ യൂട്യൂബിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ DSLR വാങ്ങാൻ കഴിയാത്ത ആൾക്കാർ, ചില ആൾക്കാർ ഫോണിൽ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ കഴിയുന്നതും ഇങ്ങനെയുള്ള ഈ വിവോ ഓപ്പോ പോലുള്ള ഫോണുകൾ വാങ്ങാതിരിക്കുകയാണെന്ന് എൻ്റെ അഭിപ്രായം. ഇതിൽ നല്ല ഫോണുകളുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും ഇങ്ങനെ നല്ല നോക്കിയിട്ട് അത്യാവശ്യം വീഡിയോൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക യൂട്യൂബിലേക്ക്. പ്രത്യേകിച്ച് ഈ റെഡ്മി അങ്ങനെയുള്ള ഫോണുകളൊക്കെ എൻ്റെ അടുത്തൊരു പഴയ ഫോണുണ്ട്, 5A എന്ന് പറഞ്ഞൊരു ഫോണുണ്ട്. അതിലുള്ള ഏകദേശം ബേസ് ഒരു ഫോണാണ്. അതിലെടുക്കുന്ന വീഡിയോ ക്വാളിറ്റി പോലും നമുക്ക് ഇതിൽ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഇനി അങ്ങനെയുള്ള പുതുതായിട്ടൊക്കെ വരുന്ന ആൾക്കാർ ഫോണുകൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കഴിയുമെങ്കിലും നിങ്ങൾ ഐഫോൺ തന്നെ വാങ്ങിക്കുക. ഐഫോൺ ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് അങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി, അതിലൊക്കെ നല്ല വിഷ്വൽ ക്വാളിറ്റിയാണ്. അതിൻ്റെ സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ നല്ല പക്കാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുമെങ്കിൽ സെക്കൻഡ്സെങ്കിലും നമ്മൾ ഐഫോണ് കുറച്ച് കുറഞ്ഞ ഫോണായാലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി തരുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ ശ്രമിക്കാമെന്നാണ്. പിന്നെ വേറെയും കുറേ ബ്രാൻഡുകളൊക്കെ ഇതൊക്കെ ഉണ്ട്, സാംസങ് 1+ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഈ ആൻഡ്രോയിഡ് ഫോണിൽ ഒരുപാട് ഇതേപോലെ പ്രശ്നങ്ങളാണ് പറയുന്നത്. പിന്നെ അത് നോക്കിയിട്ട് നിങ്ങളെ സൗകര്യം പോലെ വാങ്ങിക്കുക. ഞാൻ ഐഫോൺ മാത്രമല്ല ഇങ്ങനെയുള്ള ഫോണുകളും ഉണ്ട്. അപ്പോൾ അത് എടുക്കുന്നതിന് മുമ്പ് ഒന്ന് വീഡിയോ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്തതിനെ എടുക്കുക. ഞാൻ ഇതേപോലെ പല ആൾക്കുള്ള റിവ്യൂ കൊണ്ട് വാങ്ങിച്ചൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പെടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഫോൺ എടുക്കണോണ്ട് വേറൊരു ഗുണം കൂടി കിട്ടും. നമ്മൾ സാധാരണഗതിയിൽ DSLR ശരിക്കും DSLR മിറർലെസ് എടുക്കുകയാണ് നല്ലത്, നല്ല ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ഒരു പലതരം വ്ളോഗുകൾ ചെയ്യുന്ന ആൾക്കാർ പുറമെ നമ്മൾ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ അവിടെ ക്യാമറയ്ക്ക് ഒരു പേ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ സാധാരണ ഒരു 100 രൂപ തൊട്ടിട്ട് 1000-1500 രൂപയൊക്കെ ചാർജ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ ഫോണിൽ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമായിട്ട് ചിലപ്പോൾ ഫോണിന് ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പുതുതായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന സുഹൃത്തുക്കളൊക്കെ നമ്മൾ ഈ ട്രാവൽ വീഡിയോ ട്രാവൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോണ ആണെച്ചാൽ അവർക്ക് ഒരു ഫോണ് കയ്യിൽ കിട്ടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതിൽ അത് നല്ല ക്വാളിറ്റിയുള്ള ഫോണാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഇത് റിസൾട്ട് കിട്ടും. ഇപ്പം തന്നെ പ്രമുഖരായിട്ടുള്ള പല യൂട്യൂബേഴ്സും, ഇപ്പോൾ സുജിത് ഭക്തൻ, ഒരു സുനീർ മീഡിയ എന്നുള്ളൊരു സുഹൃത്തുണ്ടായിരുന്നു, പുള്ളിക്കാരനൊക്കെ GoPro 9 അവരെ പുള്ളിക്കാരൻ്റെ എടുത്തുണ്ട്. അപ്പോൾ അത് വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം, അതിൻ്റെ ഡീറ്റെയിൽസും തരാം. അതൊരു GoPro 9 ആണ്, അതേമാതിരി മീഡിയ മോഡ് അങ്ങനെയുള്ള ഫുൾ കിറ്റായിട്ടുള്ള 2 ബാറ്ററി കിടക്കുള്ള ഒരു സെറ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കാം, നിങ്ങൾ വിളിച്ചു നോക്കാൻ മതി. സുനീർ മീഡിയ എന്ന് പറഞ്ഞ ഒരു ചാനൽ നടത്തുന്ന ആളാണ്. ഡെയിലി വീഡിയോ എന്നുള്ളത് ആഴ്ചയിലൊരു വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ നല്ല കണ്ടീഷനിൽ കൊടുക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ വാങ്ങുന്ന സമയത്ത് ഏകദേശം 50,000 രൂപേൻ്റെ അടുത്ത് വില വന്നിട്ടുള്ള ഒരു സാധനമായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കാൻ വിളിച്ചാൽ മതി. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്തും പുള്ളിക്കാരനൊക്കെ ഒപ്പം ചെയ്യുന്നത് ഐഫോണിലാണ്, iPhone 13 Pro ഇപ്പം ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇപ്പം പൊതുവേ ഈ ഐഫോണിലേക്ക് വരികയാണ് എന്തായാലും. അപ്പം പുതുതായിട്ട് ഇനി ആരെങ്കിലുമൊക്കെ ഇതിലേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ക്യാമറയുടെ പുറകിൽ പോകാതെ DSLR മിറർലെസ്സിൻ്റെ പുറകെ പോകാതെ ആദ്യം ഫോൺ വാങ്ങിയ ശേഷം പിന്നെ DSLR വാങ്ങിക്കുക. DSLR മിറർലെസ് തന്നെയാണ് ക്വാളിറ്റി ഉള്ളതെന്നും കൂടിയിട്ട് നമുക്ക് എല്ലായിടത്തും പോയി പെട്ടെന്ന് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇത് ഈ ഐഫോണൊക്കെ ആകുമ്പോൾ നമുക്ക് അതിലുള്ള ആപ്ലിക്കേഷൻ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഔട്ടിറക്കിയിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. മറ്റേതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ക്യാമറയിലെടുത്ത് പിന്നെ അത് കൊണ്ടുവന്ന സിസ്റ്റത്തിൽ കോപ്പി ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അത് അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് ടൈം പിടിക്കുകയാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ പറ്റും. യൂട്യൂബിലൊക്കെ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് വീഡിയോകൾ ചെയ്യാൻ എന്തായാലാണ് നമുക്ക് പെട്ടെന്ന് റീച്ച് ചെയ്യാത്തത്. ഡെയിലി ഒരു വീഡിയോയെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ സൗകര്യമാണ്. അങ്ങനെയൊക്കെയുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ ഈ ഐഫോൺ വളരെ ഉപകാരപ്രദമാണ്. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ടുള്ള അതിൻ്റെ ഒരു റിസർച്ചിൽ നടന്നു. ഞാനൊരു ഫോൺ എടുക്കണം എന്നുള്ള കുറേ ആയിട്ട് ആഗ്രഹമുണ്ട്, പക്ഷേ വൻ ബഡ്ജറ്റാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചായിട്ട് നിർത്തിവെച്ചിട്ടുള്ളത്. നമ്മുടെ ചാനലിപ്പം കോഴിക്കോടുള്ള ഒരു ആപ്പിൾ ഹട്ട് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. ഞാനവിടെ ഫോണ് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കണം ചോദിച്ച് വീഡിയോ എടുത്തു. അപ്പം അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിലാക്കി വരുന്നുള്ളൂ. ഈ നമ്മുടെ സുഹൃത്തുക്കൾ പല ആൾക്കാരും ഈ ഫോണിൽ എഡിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് ഇടുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണുകൾ ഏതാണെന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് നമ്മുടെ അടിയിൽ ചേർത്ത് നമ്മളെ സുഹൃത്തുക്കൾക്ക് അത് വളരെ ഉപകാരപ്രദം. അപ്പം അത് പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള ഫോണുകൾ, പിന്നെ ഫോണിൽ ഉപയോഗിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് കുറച്ച് ഉപകാരപ്രദമായിരിക്കും. ഒരു ഓപ്പൺ ക്യാമറ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട് ഫോണിൽ, അതിൽ എടുത്താൽ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ ഒന്നും പ്രാവശ്യം എടുത്ത് നോക്കി, പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞതും ഈ DSLR തന്നെ എടുക്കുന്നത്. ഇപ്പം ഞാൻ എടുക്കുന്നത് 8D എന്ന് പറഞ്ഞ ക്യാമറയാണ്. ഏകദേശം ഒരു മൂന്ന് വർഷം പഴക്കമുള്ള ഒരു ക്യാമറയാണ്. ഇപ്പോഴും അതിൻ്റെ ക്വാളിറ്റി ഒന്നും അങ്ങനെ ലോസ് ആയിട്ടൊന്നുമില്ല, നല്ല തന്നെയാണ്. പക്ഷേ ക്യാമറ തന്നെയാണ് കിങ്. പക്ഷെ എന്നാലും നമുക്ക് എല്ലായിടത്തും പെട്ടെന്ന് കൊണ്ടുപോയിട്ടും പെട്ടെന്ന് നമുക്ക് വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഫോണാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ അത് DSLR അതേ ക്വാളിറ്റിയിലുള്ള റെക്കോർഡിങ് നമുക്ക് 4K ഒക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഇതിലുണ്ട്. VN എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ഇതിൽ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഈ ഐഫോൺ എടുക്കുക, VN ആപ്ലിക്കേഷൻ കയറ്റിയാൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അതേമാതിരി iMovie എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനൊക്കെ ഐഫോണിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു എൻ്റെ ഫോണിൽ തുടങ്ങി ഇതിന്, പിന്നെ എങ്ങനെ നമ്മൾ പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ വീഡിയോ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നീട് നമ്മുടെ ചാനലിൽ ഇപ്പം കുറച്ചായിട്ട് നമ്മൾ ഫോട്ടോഗ്രാഫി കണ്ടൻറ്റുകൾ മാത്രമാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കണ്ട സുഹൃത്തുക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ തന്നെയാണ് എടുക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.